നിബിഡമായ പച്ചപ്പും താഴ്വരകളും പ്രകൃതി രമണീയമായ കടൽ തീരങ്ങളും ജലാശയങ്ങളും വൈവിധ്യവും കൊണ്ട് അതിമനോഹരമാണ് കേരള ഭൂവിഭാഗം. സമ്പന്നമായ പൈതൃകത്തോടൊപ്പം ഈ പശ്ചാത്തലവും കൂടെ ചേരുമ്പോൾ കേരളത്തിലെ വീടുകളിൽ ആധുനികതയുടെ നിറക്കൂട്ട് പ്രതിഫലിക്കുന്നു. പ്രാദേശിക പ്രവണതകളിലൂടെ ഞങ്ങൾ നടത്തിയ യാത്രയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങൾ രചിച്ച നിറച്ചാർത്തുകൾ സമകാലിക കേരളത്തിന്റെ മാറ്റുലിയാണ്. അനേകം തദ്ദേശീയ സ്വാദുകളും ആഘോഷങ്ങളും കണ്ടറിഞ്ഞ ഞങ്ങൾ ഉത്തമാംശങ്ങളെ തിരഞ്ഞെടുത്ത് അത് വർണ്ണക്കൂട്ടുകളിലേക്ക് പകർത്തുന്നതിനായി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രഥമ കഥ നനുത്ത നിറച്ചാർത്ത്. ശാലീനമായ കേരള കസൂസാരി, മലബാർ വേഴാമ്പൽ, ജനപ്രീതി ആർജിച്ച അമ്പലപ്പുഴ പാൽപ്പായസം എന്നിവ ഞങ്ങളുടെ പരിഗണനകളായിരുന്നു. ഞങ്ങൾ നിർമ്മിച്ച നനുത്ത നിറച്ചാർത്തിൽ വർണ്ണങ്ങളുടെ രൂപഭേദങ്ങളുണ്ട്. ഞങ്ങളുടെ രണ്ടാമത്തെ കഥ പ്രകൃതിയുടെ നിറക്കൂട്ട്. പ്രകൃതിയുടെ മടിയിൽ കഴിയുന്നത് പോലെ തന്നെയാണ് കേരളത്തിലെ താമസവും. ഈ ഒരുമയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്ന ഞങ്ങളുടെ പ്രകൃതിയുടെ നിറക്കൂട്ട്. അതിൽ മണ്ണിൻ്റെ ചായങ്ങളും അതിൻ്റെ സുമധുരമായ രചനയും ഹരിത നീലിമയാർന്ന കടൽ തീരങ്ങളുമുണ്ട്. സാഹസികർക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഊർജ്ജസ്വലമായ പ്രചോദനങ്ങൾ. വർണ്ണസ്ഫോടനത്തിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ നിറങ്ങളുടെ ഷെയ്ഡുകളുമുണ്ട്. തെയ്യം, കഥകളി, ഓണപ്പൂക്കളം എന്നിവയുടെ ഊർജ്ജസ്വലത അതിലുണ്ട്. അലങ്കാരങ്ങൾ സമ്പൂർണ്ണമാകണമെങ്കിൽ തടി വേണം. തടിയുടെ വിദഗ്ധർക്കായി ഞങ്ങളുടെ പക്കൽ വിവിധ രീതിയിലുള്ള ഫിനിഷുകളുണ്ട്. കേരളത്തിൻ്റെ നിറക്കൂട്ടുകൾ ആഘോഷിക്കൂ കേരളത്തിൻ്റെ കളർ സിംഫണിക്കൊപ്പം.